ഹായ് ഫ്രണ്ട്സ്, സാപ്പിടെ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രഭീഷ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസം 1, 2, 3 ഈ 3 ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്ന ഡേറ്റ് കൺഫേം ആയ സിനിമകളും വെബ് സീരീസുകളും ഏതൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആഗസ്റ്റ് 31 ആണെന്നത്, ഇന്നത്തോടുകൂടി ഈ മാസം കഴിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസത്തിലെ സിനിമകൾ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. സെപ്റ്റംബർ മാസം ഒരുപാട് സിനിമകൾ പിന്നെ വെയിറ്റിംഗ് ആണ്. ഒരുപാട് സിനിമകൾ പിന്നെ ഒരു വലിയ വലിയ സിനിമകളൊക്കെ റിലീസിങ് തയ്യാറെടുക്കുന്നുണ്ട് സെപ്റ്റംബർ മാസത്തിൽ. പക്ഷേ ഡേറ്റ് കൺഫേം ആകാത്ത സിനിമകളാണ് അധികം ഉള്ളത്. ഈ മിന്നൽ മുരളി, കുറുപ്പ് ഇതുപോലുള്ള സിനിമകളൊക്കെ പിന്നെ സെപ്റ്റംബർ മാസം റിലീസ് ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. എന്നാൽ നമുക്ക് കാത്തിരിക്കാം. തിയേറ്ററുകളൊന്നും തുറക്കാത്തത് കൊണ്ട് ഒരുവിധം പിന്നെ 90% സിനിമകളും OTT തന്നെയാണ് വരുന്നത്, വരാൻ പോകുന്നത്. ഡിസംബർ കഴിയും എന്തായാലും തിയേറ്റർ തുറക്കാൻ. കൊറോണ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സെപ്റ്റംബർ 1, 2, 3 ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്ന OTT റിലീസ് ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാണുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽബട്ടൺ ഇനാമൽ ചെയ്ത് പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് വന്ന് ഫോളോ ചെയ്യുക, നമുക്ക് അതിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ 1st റിലീസ് ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് രണ്ട് സിനിമകൾ ഇപ്പോൾ മുതൽ അവൈലബിളാണ്, മലയാളത്തിലുള്ള സിനിമകളാണ്. ഒന്ന് പിന്നെ സഖാവിൻ്റെ പ്രിയ സഖി എന്ന് പറഞ്ഞൊരു സിനിമയാണ്, ആക്ഷൻ പ്രൈം എന്ന OTT പ്ലാറ്റ്ഫോം വഴിയാണ് ഇപ്പോൾ മുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തെ സിനിമ സ്വപ്നങ്ങൾക്കപ്പുറം എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ഈ സിനിമയും ആക്ഷൻ പ്രൈം എന്ന OTT പ്ലാറ്റ്ഫോമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, കൊച്ചു സിനിമകളാണ്. ഓക്കെ, അപ്പോൾ 1st സെപ്റ്റംബർ 1st റിലീസ് ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെപ്റ്റംബർ 1st സിനിമ അല്ല, ഒരു വെബ് സീരീസ് ആണുള്ളത്. ഒരു ആനിമേഷൻ വെബ് സീരീസ് ആണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി റിലീസ് ചെയ്യുന്ന ഡഗ് ഡോഗ്സ് എന്നൊരു പിന്നെ ആനിമേഷൻ വെബ് സീരീസ് ആണുള്ളത്. ഒരു മിനി വെബ് സീരീസ് ആണ്. ഈ ഒരു വെബ് സീരീസ് മാത്രമേ സെപ്റ്റംബർ 1st റിലീസ് ചെയ്യുന്നുള്ളൂ, സിനിമകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് 2nd റിലീസ് ചെയ്യുന്ന സിനിമകളൊക്കെ നോക്കാം. 1st സിനിമ ഹുയിസ് റൈറ്റ് എന്ന് പറഞ്ഞൊരു മലയാള സിനിമയാണ്. ഈ ഒരു സിനിമ ഫസ്റ്റ് ഷോസ് അതുപോലെ സിനിയ ലൈം ലൈറ്റ് അങ്ങനെ ഒരുപാട് OTT പ്ലാറ്റ്ഫോമുകളിലായിട്ടാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. സെപ്റ്റംബർ 2nd ഈ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത് സിനിമ ഒരു ഇംഗ്ലീഷ് സിനിമയാണ്, ആഫ്റ്റർ ലൈഫ് ഓഫ് ദി പാർട്ടി എന്നാണ് സിനിമയുടെ പേര്. ഒരു സൂപ്പർ നാച്ചുറൽ കോമഡി മൂവിയാണ്. ഈ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സ് വഴി സെപ്റ്റംബർ 2nd റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഈ രണ്ട് സിനിമകളാണ് സെപ്റ്റംബർ 2 റിലീസ് ചെയ്യുന്നത്. ഇനി സെപ്റ്റംബർ 3rd റിലീസ് ചെയ്യുന്ന സിനിമയാണ് നോക്കാം. അതിൽ 1st സിനിമ ഹാപ്പിയർ ദാൻ എവർ എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് മൂവിയാണ്. ഈ സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയാണ് സെപ്റ്റംബർ 3rd റിലീസ് ചെയ്യാൻ പോകുന്നത്. അടുത്തത് ബ്ലാക്ക് വിഡോ, മാർവലിലെ ബ്ലാക്ക് വിഡോ എന്ന സിനിമയാണ്. ഈ സിനിമ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലായിട്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി സെപ്റ്റംബർ 3rd റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഡബ്ഡ് വേഷം ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒരു മലയാളം ഡബ്ഡ്, മാർവലിൻ്റെ മലയാളം ഡബ്ഡ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പിന്നെ ഇതിനു മുമ്പ് റിലീസ് ചെയ്തതാണ് ഇംഗ്ലീഷ്, ഈ മറ്റു ഭാഷകളിലൊന്നും റിലീസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് HD ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി നമുക്ക് 3rd ഈ ഒരു സിനിമയുടെ എല്ലാ ഭാഷകളിലും കാണാവുന്നതാണ്. രണ്ടാമത് സിനിമയെ ഒരു ഇംഗ്ലീഷ് മൂവിയാണ്, സിൻഡ്രല്ല എന്നാണ് സിനിമയുടെ പേര്. ഒരു റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. സെപ്റ്റംബർ 3rd ആമസോൺ പ്രൈം വഴിയാണ് ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. അടുത്തൊരു ഹിന്ദി സിനിമയാണ്, ഹെൽമെറ്റ് എന്നാണ് സിനിമയുടെ പേര്. ഒരു കോമഡി വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. സീഫോ വഴിയാണ് ഈ ഒരു സിനിമ സെപ്റ്റംബർ 3rd റിലീസ് ചെയ്യാൻ പോകുന്നത്. അടുത്തൊരു തമിഴ് സിനിമയാണ്, ആൽഫ അടിമി എന്നാണ് സിനിമയുടെ പേര്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സോണി ലീവ് വഴി ഈ ഒരു സിനിമ സെപ്റ്റംബർ 3rd റിലീസ് ചെയ്യാൻ പോവാണ്. ഇത് ഈ ഒരു സിനിമ ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. അടുത്ത ഒരു ഒറിയ ലാംഗ്വേജിൽ വരുന്നൊരു സിനിമയാണ്, കലീറ അറ്റീറ്റ എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. സിനിമ മുബി എന്നൊരു OTT പ്ലാറ്റ്ഫോം വഴിയാണ് റിലീസ് ചെയ്യുന്നത്. സെപ്റ്റംബർ 3rd ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. സെപ്റ്റംബർ 3rd ഒരു വെബ് സീരീസ് റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന വെബ് സീരീസ് ആയിരിക്കും മിക്കവാറും. ഞാൻ ഭയങ്കര അത്രയും കട്ട വെയിറ്റിംഗ് ആണ് ഈ ഒരു വെബ് സീരീസിന്. മണി ഹീസ്റ്റിൻ്റെ പാർട്ട് 5 വരുന്നുണ്ട് സെപ്റ്റംബർ 3rd. പിന്നെ സീസൺ 5 ആണ്. ഇതിൻ്റെ 2 പാർട്ടായിട്ടാണ് വരുന്നത്. അത് ഈ 5 എപ്പിസോഡാണെന്ന് തോന്നുന്നു ഈ ഒരു പിന്നെ ഇതിൽ ഈ ഒരു സീസണിൽ വരുന്നത്. പിന്നെ സെപ്റ്റംബർ 3rയാണ് നെറ്റ്ഫ്ലിക്സ് വഴിയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. പ്രൊഫസറിൻ്റെ പുതിയ പുതിയ ആ ഒരു പിന്നെ എന്താ പറയുക, എന്തൊക്കെയാണ് കണക്കുകൂട്ടലും കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്റ്റംബർ 3rയിൽ അറിയാം. അതിനുശേഷം സെപ്റ്റംബർ 7th 17th ആണ് ഇതിൻ്റെ പിന്നെ സെപ്റ്റംബർ അല്ല ഒക്ടോബർ ഒക്ടോബറിലാണ് തോന്നുന്നു ഇതിൻ്റെ
പിന്നെ അടുത്ത പാർട്ട് വരുന്നത്, ഈ അഞ്ചാമത്തെ സീസണിൻ്റെ അടുത്ത രണ്ട് പാർട്ടായിട്ടാണ് അഞ്ചാമത്തെ സീസൺ വരുന്നത്. അപ്പോൾ അത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, അറിയാവുന്നവർ കമൻറ്റ് ബോക്സ് ചെയ്യപ്പെടാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയും സിനിമകളും വെബ് സീരീസുകളാണ് സെപ്റ്റംബർ 1, 2, 3 ദിവസങ്ങൾ റിലീസ് ചെയ്യുന്ന സിനിമകളും വെബ് സീരീസുകളായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ തിരക്കിലാണ്, എൻ്റെ ഇടയിൽ വീട്ടിൽ വന്ന് വന്ന സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പിന്നെ വൈഫിൻ്റെ അനിയൻ്റെ കല്യാണമാണ്, നാളെയാണ് കല്യാണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പുതിയ പുതിയ വീഡിയോകളായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിൽ പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾ മുന്നിൽ എത്തുന്നതാണ്. ഇപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും